രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാതാജി 22 കഴിഞ്ഞ 23 കേട്ടാ. 23 ആ 23 22 മാതാജി ഇന്നലെ അപേക്ഷയത്തിന്റെ ലക്ഷണങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദേഹബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. അന്താരാഷ്ട്ര സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. കൃഷ്ണായ വാസുദേവായ ഹരയെ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തസാത്വികം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാം മാതാജി. അധ്യായം 13 ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്ന അധ്യായത്തില് നമുക്ക് 23-ാമത്തെ ശ്ലോകം. ശ്ലോകം 23. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ മഹീയസി ജന്തോർവിജീവിതാശായ യഥാ ഭവാൻ ഭീമാഭവർജിതം പിണ്ഡം ആദത്തെ ഗൃഹപാലവത്. അഹോ മഹീയസി ജന്തോർജീവിതാശായ യഥാ ഭവാൻ ഭീമാഭവർജിതം പിണ്ഡം ആദത്തെ ഗൃഹപാലവത്. അഹോ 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 കഷ്ടം മഹീയസി ശക്തിമത്തായ ജന്തോ ജീവജാലങ്ങളുടെ ജീവിത ആശ ജീവിക്കാനുള്ള ആശ യഥാ എത്രത്തോളം ഭവാൻ അങ്ങ് ഭീമ ഭീമസേനന്റെ അല്ലെങ്കിൽ യുധിഷ്ഠിരന്റെ ഒരു ഭ്രാതാവ് അപവർജിതം ഉച്ഛിഷ്ടം ഇഷ്ടം പിണ്ഡം സാധനം ആദ്യത്തെ ഭക്ഷിക്കുന്നു ഗൃഹപാലവത് വീട്ടുനായെ പോലെ അത്രയും വളരെ നീചമായിട്ട് അല്ലെ, വളരെ ഇതായിട്ടാണ് വിതുരര് ധൃതരാഷ്ട്രോട് പറയണത്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. അഹോ കഷ്ടം, ജീവിതം തുടരാനുള്ള ജീവസത്തയുടെ ആഗ്രഹം എത്ര പ്രബലമാണ്. വാസ്തവത്തിൽ ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണവും കഴിച്ച് അങ്ങൊരു വീട്ടുനായിയെ പോലെ ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് ഭീമനെ മാത്രം അവിടെ പറഞ്ഞത്? ആഹാരം തോനെ ഭക്ഷിക്കുന്ന അതാണോ? ഭീമനോട് എന്താ അത് ആദ്യമേ അറിയാം, ആഹാരം തോനെ ഭക്ഷിക്കുന്നു. അതെ, ഭീമനോടാണ് ഏറ്റവും അധികം ദേഷ്യം അല്ലെ, ഏറ്റവും അധികം ദേഷ്യം ഭീമനോടാണ്. എന്നിട്ടും ആ ധൃതരാഷ്ട്രാലിംഗനം ഒക്കെ ഓർത്താലും അറിയാം. പക്ഷെ കൈ കിട്ടിയ അത്രയും ഇതാവെന്ന് പറഞ്ഞ അത്രയും നീചമായിട്ട് ഭക്ഷണത്തിൽ വിഷം കൊടുത്തു കൊല്ലാൻ നോക്കി. അങ്ങനെ പലതരത്തിലും ഭീമനെ എതിരിടാൻ നോക്കി. അവസാനം പൊടിച്ച് ശരിയാക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് ധൃതരാഷ്ട്രാലിംഗനം നടത്തി. അതെ, എന്നിട്ടും രക്ഷപ്പെടാത്ത ആ ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണം കഴിച്ച് അങ്ങ് ഒരു വീട്ടുനായിയെ പോലെ ജീവിക്കുന്നു. അതെങ്കിലും ഓർത്താല് അവിടെ നിൽക്കാൻ തോന്നുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് കൂടുതൽ അദ്ദേഹത്തിന് അവിടെ വെച്ച് ഇങ്ങനെ പറഞ്ഞ് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണം, അതിനുള്ള വർത്തമാനമാണ് പറയണത്. രാജാക്കന്മാരുടെയോ സമ്പന്നരുടെയോ ചെലവിൽ സുഖമായി ജീവിക്കാനായി ഒരു സാധു ഒരിക്കലും അവരുടെ മുഖസ്തുതി ചെയ്യരുത്. ഭൗതിക അസ്തിത്വത്തിലെ അനിശ്ചിതമായ ജീവിതത്തെ സംബന്ധിച്ച് അവർ ബോധവാന്മാരായി തീരുവാൻ വേണ്ടി ജീവിതത്തിന്റെ നഗ്ന സത്യത്തെക്കുറിച്ച് ഒരു സാധു കുടുംബസ്ഥരോട് സംസാരിക്കേണ്ടതാണ്. കുടുംബ ജീവിതത്തിൽ ആസക്തനായ വാർദ്ധക്യം ബാധിച്ച ഒരു വ്യക്തിക്ക് ഉത്തമ ദൃഷ്ടാന്തമാണ് ധൃതരാഷ്ട്ര. അദ്ദേഹം ഒരു ഗൃഹമേധിയാണ് അല്ലെ. ആ വീട്ടില് വളരെ സുഖ സൗകര്യങ്ങളോടുകൂടി കഴിഞ്ഞുകൂടാണ്. യഥാർത്ഥ അർത്ഥത്തിൽ ധൃതരാഷ്ട്ര പാപ്പരായി കഴിഞ്ഞു. രാജ്യവും നഷ്ടപ്പെട്ടു, രാജ്യഭാരവും നഷ്ടപ്പെട്ടു. എന്നിട്ടും അദ്ദേഹം സുഖ സൗകര്യങ്ങളോടെ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ പാർക്കാൻ ആഗ്രഹിച്ചു. ഇത്രയൊക്കെ നാണക്കേടിന്റെ ഇടയിലും അദ്ദേഹത്തിന് അതൊരു നാണക്കേടായി തോന്നിയില്ല അല്ലെ. എന്താണ്, ഒരാളുടെ മൂട്ടിലൊരു ആല് മുളച്ചാലും അത് തണലാക്കി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലെ. അതുപോലെ എന്നിട്ടും അദ്ദേഹം സുഖ സൗകര്യങ്ങളോടെ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ പാർക്കാൻ ആഗ്രഹിച്ചു. പാണ്ഡവരിൽ ഭീമനെ കുറിച്ച് സവിശേഷമായി എടുത്തു പറഞ്ഞിരിക്കുന്നതിന് കാരണം ധൃതരാഷ്ട്രരുടെ 2 പ്രധാന പുത്രന്മാരായ ദുര്യോധനെയും ദുശാസനെയും ഭീമൻ സ്വയം വധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട 2 മക്കളെ ധൃതരാഷ്ട്രരുടെ 2 കണ്ണു പോലെയായിരുന്നു. എന്താ, ആരൊക്കെ? ദുര്യോധനും ദുശാസനും. ഈ 2 പുത്രന്മാരെയും ഭീമനാണ് വധിച്ചത്. ഈ 2 പുത്രന്മാരെ അവരുടെ കുപ്രസിദ്ധവും പരമദുഷ്ടവുമായ പ്രവൃത്തികൾ ഹേതുവായി ധൃതരാഷ്ട്രർക്ക് അത്യന്തം പ്രിയപ്പെട്ടവരായിരുന്നു. കുപ്രസിദ്ധവും
പരമദുഷ്ടവുമായ പ്രവൃത്തികൾ. ഇപ്പൊ അച്ഛനെ തന്നെ പോലെ തന്നെ മക്കൾ എന്ന് പറഞ്ഞ പോലെ ഈ രണ്ട് മക്കളും അത്രയും കുപ്രസിദ്ധിയാണ്. സുപ്രസിദ്ധി ഉണ്ട്, കുപ്രസിദ്ധി ഉണ്ട്. അതിൽ കുപ്രസിദ്ധമോ പരമദുഷ്ടവുമായ പ്രവൃത്തികൾ ഹേതുവായി ധൃതരാഷ്ട്രർക്ക് അത്യന്തം പ്രിയപ്പെട്ടവരായിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹഭാജനങ്ങളായി ഈ രണ്ട് പുത്രന്മാരെയും വധിച്ചത് ഭീമനാകയാൽ ഭീമനെ സവിശേഷമായി പരാമർശിക്കുന്നു. ധൃതരാഷ്ട്ര പാണ്ഡവരുടെ കൊട്ടാരത്തെ വസിക്കുന്നത് എന്ത് കാരണത്താലാണ്? എല്ലാവിധ അപമാന ഭയം ഉണ്ടായിരുന്നാലും ജീവിതം സുഖ സൗകര്യങ്ങളോടെ നയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ടാണ്. എന്തായാലും സുഖമായിട്ട് നയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടിയത്. എല്ലാവിധ അപമാന ഭയം ഉണ്ടായിരുന്നാലും ജീവിതം സുഖ സൗകര്യങ്ങളുടെ നയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണത്. ആകയാലാണ് ജീവിതം തുടരാനുള്ള ഒരാളുടെ വ്യഗ്രത എത്രത്തോളം ശക്തിമത്താണെന്ന് വിദുരർ ആശ്ചര്യപ്പെട്ടത്. എന്ത് സഹനം സഹിച്ചും അവിടെ തന്നെ പിടിച്ചു തൂങ്ങി കിടക്കണം. ജീവിതം തുടരാനുള്ള വിചാരം സൂചിപ്പിക്കുന്നത് ജീവസത്തയുടെ സനാതനത്വത്തെയാണ്. തൻ്റെ വസതിയായ ശരീരം മാറ്റാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാരാഗൃഹ കാലഘട്ടം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടിയാണ് ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു പ്രത്യേക ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്നതെന്ന പരമാർത്ഥം വിഡ്ഢിയായ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. നമുക്ക് ഈ ശരീരം നൽകിയിരിക്കുന്ന ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രമാണ്. അത് ഭഗവാന്റെ സേവ ചെയ്ത് നമ്മുടെ ജീവിത ലക്ഷ്യം പ്രാപ്തമാക്കാനായിട്ട് ഒരു അവസരം കിട്ടിയതാണ്. അത് വിഡ്ഢിയായ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. അനേകം ജനന മരണങ്ങൾക്ക് ശേഷം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായി ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരമായിട്ടാണ് മനുഷ്യ ശരീരം സമ്മാനിക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് നാമം ചൊല്ലി ഭഗവാന്റെ സേവ ചെയ്ത് ഭഗവത് ഗേഹം സ്വഗേഹം സ്വന്തം ആ സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ധൃതരാഷ്ട്രയെ പോലുള്ള വ്യക്തികൾ കാര്യങ്ങളെ യഥാരൂപത്തിൽ കാണാത്തതിനാൽ ലാഭത്തോടും പലിശയോടും കൂടി ഇവിടെ സുഖകരമായി ജീവിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് പരിശ്രമിക്കുന്നു. ധൃതരാഷ്ട്രർ അന്ധനാണ്. മാത്രമല്ല ജീവിതത്തിന്റെ എല്ലാവിധ വിപജയങ്ങൾക്കും മധ്യേ സുഖമായി ജീവിക്കാനുള്ള പ്രത്യാശ അദ്ദേഹം തുടരുന്നു. ഇത്രയും ഇതിന് ഇടയിൽ അദ്ദേഹത്തിന് എന്താണ് ആഗ്രഹം? ഇവിടെ ജീവിതം അവസാനിക്കുന്നത് വരെ സുഖമായി ഇവിടെ കഴിഞ്ഞുകൂടണം. ശാശ്വത ജീവിതമുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകുവാൻ സഹായിക്കുകയായിരുന്നു. ഭഗവത് ധാമത്തിൽ ഒരിക്കൽ എത്തിച്ചേരുന്ന ആരും ക്ലേശഭരിതമായി ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരാൻ പോലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ തിരിച്ച് നമുക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരാനായിട്ട് ആർക്കും താല്പര്യം ഉണ്ടാവില്ല. മഹാത്മാവ് വിദുരരെ പോലുള്ള ഒരു സാധുവിൽ എത്രത്തോളം ഉത്തരവാദിത്തമുള്ള കർത്തവ്യമാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ സ്വന്തം സഹോദരനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കൊണ്ടുപോകണം ഭഗവാന്റെ സേവ ചെയ്യാനായിട്ട് എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വിദുരര് ഇവിടെ വന്നിരിക്കുന്നത്. ശ്ലോകം 24. അഗ്നിർനിസൃഷ്ടോ ദത്തച്ഛ ഗുരോദാരാശ്ച ദൂഷിതാഃ ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദൈതരസുഭി കിയത്. അഗ്നി തീ നിസൃഷ്ട വയ്ക്കുക, ദത്ത നൽകപ്പെട്ടു, ഗരഹ വിഷം വിഷം, ധാര വേളി കഴിച്ച പത്നി, വേളി കഴിച്ച പത്നി, ദൂഷിത അപമാനിച്ചു, ഹൃദം ബലാത്കാരമായി കൈയടക്കി, ക്ഷേത്രം രാജ്യം, ധനം സമ്പത്ത്, യേശാം തത്ത് അവരുടെ, ദത്തൈഹി നൽകപ്പെട്ടതിനാൽ, അസുബിഹി കിയത് അനാവശ്യമാണ്. അപ്പൊ അഗ്നിർ നിസൃഷ്ടോ ദത്തശ്ച ഗരോദാരാശ്ച ദൂഷിത ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദൈതൈരസുഭി കിയത്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. അഗ്നിക്കിരയാക്കിയും വിഷ നൽകിയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങ് വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ ഉപജീവനം നടത്തി ഒരു അധപ്പതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു
ആവശ്യമില്ല. അങ്ങക്ക് നാണമില്ലേ എന്ന് പച്ച മലയാളത്തിൽ ചോദിക്കുകയാണ്. എന്തൊക്കെ? അഗ്നിക്കിരയാക്കി അവരെ കൊല്ലാൻ നോക്കി, ഭീമന് വിഷം നൽകി കൊല്ലാൻ നോക്കി, അങ്ങനെ അങ്ങ് വധിക്കാൻ ശ്രമിച്ചിട്ട് അവരുടെ ഔദാര്യം കൊണ്ടാണ് ഇപ്പൊ അങ്ങ് സുഖമായി ഇവിടെ ജീവിക്കുന്നത്. ആ ഉപജീവനം നടത്തി ഒരു അധപ്പതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങ് ഒരു രാജാവായിരുന്നു. അങ്ങ് എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കണത്? അങ്ങ് അവരുടെ പത്നിയെ അപമാനിച്ചു, രാജ്യവും സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. എന്തെല്ലാം വൃത്തികെട്ട സ്വഭാവങ്ങളാണ് അങ്ങ് അവരോട് കാണിച്ചത്. പത്നിയെ അപമാനിച്ചു. ആരാണ് പത്നി? ദ്രൗപദിയെ അപമാനിച്ചു അല്ലെ? സഭയിൽ വെച്ച്. ഭാവാർത്ഥം: വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ ഒരാളുടെ ജീവിതത്തിലെ ഒരു ഭാഗത്തെ പരിപൂർണമായും ആത്മസാക്ഷാത്കാരത്തിനായും ഈ മാനുഷ്യ രൂപത്തിലുള്ള ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്തേക്കാട്ടോ. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ ഒരാളുടെ ജീവിതത്തിലെ ഒരു ഭാഗത്തെ പരിപൂർണമായും ആത്മസാക്ഷാത്കാരത്തിനായും ഈ മാനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തിൽ മോക്ഷം കൈവരിക്കുന്നതിനും വേണ്ടി മാറ്റിവെക്കുന്നു. ജീവിതത്തിന്റെ മുറപ്രകാരമുള്ള വിഭജനമാണത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിനെ കുറച്ച് കാലങ്ങള് എന്തില് വെക്കണം? പല പല ഭാഗങ്ങളായിട്ട് തിരിക്കണം. ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ. അപ്പൊ ഈ മാനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തെ മോക്ഷം കൈവരുത്തുന്നതിനായി വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ ആയിട്ട് മാറ്റിവെക്കണം. ജീവിതത്തിന്റെ മുറപ്രകാരമുള്ള വിഭജനമാണത്. എന്നാൽ ധൃതരാഷ്ട്രയെ പോലെയുള്ള വ്യക്തികൾ അവരുടെ ആയാസകരമായ വാർദ്ധക്യത്തിൽ പോലും ശത്രുവിന്റെ ഔദാര്യം സ്വീകരിക്കുന്ന നിന്ദ്യമായ അവസ്ഥയിലായാലും ഗൃഹത്തിൽ കഴിയുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഗൃഹമേധി എന്ന് പറയാം. ഈ വസ്തുതയെ കാണിക്കാൻ വിതുരർ ആഗ്രഹിക്കുകയും അത്തരം അപമാനഭരിതമായ ഔദാര്യം സ്വീകരിക്കുന്നതിനേക്കാൾ ഉത്തമം പുത്രന്മാരെ പോലെ മരണം വരിക്കുകയാണെന്ന് അദ്ദേഹത്തെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനേലും നല്ല കാര്യമായിരുന്നു യുദ്ധക്കളത്തിൽ വെച്ച് അങ്ങയ്ക്ക് യുദ്ധത്തിന് പോയി അങ്ങയ്ക്ക് അവിടെ കിടന്ന് മരിച്ച് നല്ലൊരു മരണം വരിക്കുന്നത് ഇതിനേക്കാൾ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധൃതരാഷ്ട്രാണ് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധൃതരാഷ്ട്രാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇക്കാലത്ത് ഓരോ ഭവനത്തിലും ധൃതരാഷ്ട്രന്മാരുണ്ട് അല്ലെ? വിശേഷിച്ചും രാഷ്ട്രീയക്കാർ മരണത്തിന്റെ കരങ്ങളാൽ ബലാത്കാരമായി വലിച്ചിഴക്കപ്പെടുന്നവരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിയോഗികളാൽ വധിക്കപ്പെടുന്നവരെയോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വിരമിക്കുന്നില്ല. മനുഷ്യ ജീവിതത്തിന്റെ അവസാനം വരെ കുടുംബജീവിതത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അത്യന്തം നീചമായ അധപ്പതനമാകുന്നു. ആകയാൽ ഇന്നും അത്തരം ധൃതരാഷ്ട്രന്മാർക്ക് ശിക്ഷണം നൽകുവാൻ വിദുരന്മാരുടെ സമ്പൂർണ്ണ ആവശ്യകതയുണ്ട്. അതാണ് ഇസ്കോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇതൊക്കെ വായിച്ച് പഠിച്ചു വന്നാലേ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ടും വാനപ്രസ്ഥായാലും സന്യാസായാലും ചെയ്യാൻ സാധിക്കും. തസ്യാഭിതവ ദേഹോയം കൃപണസ്യാജിജീവിഷോ പരൈത്യനിശ്ചതോ ജീർണോ ജരയാവാസസി ഇവ തസ്യ ഇതിന്റെ അഭി അത് അങ്ങനെ ആയിരുന്നാലും തവ അങ്ങയുടെ ഹരേ കൃഷ്ണ. തവ അങ്ങയുടെ ദേഹം അയം ഈ കൃപണസ്യ ദുഃഖനായ ഒരാളുടെ ജീവിഷോ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ പരൈതി ക്ഷയിക്കും. അനിച്ഛതഃ ഇഷ്ടമില്ലെങ്കിൽ പോലും ജീർണഃ ജീർണിച്ചു ജരയ പഴകിയ വാസസി വസ്ത്രങ്ങൾ പോലെ തസ്യാഭി തവ ദേഹോയം കൃപണസ്യാജിജീവിഷോ പരൈത്യനിശ്ചതോ ജീർണോ ജരയാ വാസസി ഇവ. അങ്ങ് മരിക്കുവാൻ വിമുഖനായിരിക്കുകയും അന്തസ്സും അഭിമാനവും വിലയായി നൽകിപ്പോലും ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താലും അങ്ങയുടെ ലുബ്ധമായ ശരീരം തീർച്ചയായും ഒരു പഴയ വസ്ത്രത്തെ പോലെ ക്രമേണ ക്ഷയിക്കുകയും ജീർണിക്കുകയും ചെയ്യും. പഴയ വസ്ത്രങ്ങൾ കീറി പറഞ്ഞു പോണതുപോലെ നമ്മുടെ ശരീരവും തീർച്ചയായും ഒരു പഴയ വസ്ത്രത്തെ പോലെ ക്ഷയിക്കുന്നു, ജീർണിക്കുന്നു. മരിക്കാൻ ഇഷ്ടമില്ലെങ്കിലും ഇതൊക്കെ കാലത്തിന്റെ പ്രഭാവത്താല് നടക്കുന്ന കാര്യങ്ങളാണ്. ഭാവാർത്ഥം: ശ്രീലപ്രഭുവാദ്, ജയ് ശ്രീലപ്രഭുവാദ്. കൃപണസ്യ ജിജീവിഷോ എന്നീ പദങ്ങൾ അർത്ഥവത്താണ്.
കൃപണരെന്നും ബ്രാഹ്മണരെന്നും രണ്ട് വിഭാഗം വ്യക്തികളുണ്ട്. കൃപണൻ അഥവാ ലുബ്ധനായ വ്യക്തിക്ക് ഭൗതിക ശരീരത്തിന്റെ മതിപ്പ് അറിയില്ല. എന്നാൽ ബ്രാഹ്മണന് തന്റെയും ഭൗതിക ശരീരത്തിന്റെയും യഥാർത്ഥ മതിപ്പറിയാം. തന്റെ ഭൗതിക ശരീരത്തെക്കുറിച്ച് അബദ്ധമായ വിലമതിപ്പുള്ള കൃപണൻ, ശരീരം ആണ് ഏറ്റവും വലുത് എന്ന് വിചാരിക്കുന്നവനാണ് കൃപണൻ. ഇന്ദ്രിയാസ്വാദനത്തെ തന്റെ പരമാവധി ശക്തിയോടെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. ആകയാൽ വാർദ്ധക്യകാലത്ത് പോലും ഔഷധ ചികിത്സയിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ യൗവനം വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഭൗതിക ശരീരത്തിന്റെ മൂല്യം നിർണയിക്കാൻ അറിയാതെ എന്ത് വില കൊടുത്തും ജീവിക്കാൻ ആഗ്രഹിക്കുകയാൽ ധൃതരാഷ്ട്രരെ ഇവിടെ കൃപണൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എത്ര പ്രായമായിട്ടും തന്റെ ജീവിതം കൊണ്ടു നടക്കണം എന്നുള്ള ഈ ആഗ്രഹത്തോടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ജീവിച്ചു പോകുന്ന ധൃതരാഷ്ട്രരെ കൃപണൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് തന്റെ നിശ്ചിത ആയുസ്സിൽ കൂടുതൽ ജീവിക്കാൻ കഴിയില്ലെന്നും മരണത്തിന് തയ്യാറെടുക്കണമെന്നും കാണുവാനായി അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറപ്പിക്കുവാൻ വിദുരർ ശ്രമിക്കുകയാണ്. അയാൾ അന്ധനാണ്, ഉൾക്കണ്ണും കൂടി അടച്ചു പിടിച്ചിരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ ആ ഉൾക്കണ്ണെങ്കിലും തുറക്കാനായിട്ട് വിദുരര് ശ്രമിക്കുന്നു. മരണം അനിവാര്യമായിരിക്കെ ജീവിക്കുവാനായി ഇത്രയും അപമാനകരമായ നില എന്തിനു സ്വീകരിക്കണം? മരണസാധ്യതയുണ്ടെങ്കിൽ പോലും ശരിയായ മാർഗത്തെ അവലംബിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഭൗതിക അസ്തിത്വത്തിലെ എല്ലാവിധ ദുരിതങ്ങളെയും സമാപ്തമാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് മാനുഷ്യ ജീവിതം. ആകയാൽ ഈ അഭികാമ്യമായ ലക്ഷ്യം പ്രാപ്തമാകുന്ന തരത്തിലാവണം ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ഉപദേശങ്ങളാണ് ഈ തരുന്നത്. നമ്മൾ നമ്മുടെ മനുഷ്യജീവിതം എങ്ങനെയാണ് ചിട്ടപ്പെടുത്തി ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. ധൃതരാഷ്ട്രർ ആർജിച്ച ശക്തിയുടെ 80% ജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മിഥ്യാധാരണയാൽ ഇതിനോടകം പാഴാക്കി കഴിഞ്ഞിരുന്നു. ആകയാൽ ആത്യന്തികമായ ക്ഷേമത്തിനായി തന്റെ ലുബ്ധ ജീവിതത്തിന്റെ ശിഷ്ടകാലം വിനിയോഗിക്കുക അദ്ദേഹത്തിന്റെ കടമയായിരിക്കുന്നു. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിന്റെ ആസ്തികളെ യഥാവധി ഉപയോഗപ്പെടുത്താൻ കഴിയാത്തതിനാലാണ് അത്തരമൊരു ജീവിതത്തെ ലുബ്ധ ജീവിതം എന്ന് പറയുന്നത്. അത്തരമൊരു കൃപണന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് വിദുരരെ പോലെയുള്ള ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയെ കണ്ടുമുട്ടാനും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ അജ്ഞതയിൽ നിന്നും മോചിതനാകാനും സാധിക്കുന്നത്. ഇവിടെ വിദുരരെ ഒരു ഗുരുവായി സ്വീകരിക്കാനായിട്ടാണ് ധൃതരാഷ്ട്രോട് പറയുന്നത്, അല്ലെ? ഒരു ഗുരുവിനെ മാത്രമാണ് നമ്മെ ഭഗവാനിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അപ്പൊ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തതിനാലാണ് ജീവിതം ലുബ്ധ ജീവിതം എന്ന് പറയുന്നു. അത്തരമൊരു കൃപണന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് വിദുരരെ പോലെയുള്ള ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയെ കണ്ടുമുട്ടാനും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ അജ്ഞതയിൽ നിന്നും മോചിതനാകാനും സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 26. ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധനഃ അവിജ്ഞാതഗതിർജഹ്യാത് സവൈ ധീര ഉദാഹൃത. ഗതസ്വ ഒരുമിച്ചാണ്. ഗതസ്വ അർത്ഥം ഉചിതമായി വിനിയോഗിക്കപ്പെടാതെ ഇമം ദേഹം വിരക്തഃ ഉദാസീനായി മുക്ത സ്വതന്ത്രനാക്കപ്പെട്ട ബന്ധനഃ എല്ലാ ബാധ്യതകളിൽ നിന്നും അവിജ്ഞാത ഗതിഹി അജ്ഞാതമായ ലക്ഷ്യം ജഹ്യാത് ഒരുവൻ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. സ അത്തരമൊരു വ്യക്തി വൈ നിശ്ചയമായും ധീരഃ അസ്വസ്ഥനാകാത്തവൻ ഉദാഹൃത വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭാക്ക് ജയ്. പ്രഭു അഭിവർത്തനം ഒന്ന് വായിച്ചോളൂ. ഭൗതിക ശരീരത്തെ ഉചിതമായി ഉപയോഗിക്കാത്ത ഒരുവൻ അജ്ഞാതമായ ഒരിടത്ത് ചെന്ന് എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി വിരക്തനായി ജീവൻ പരിത്യജിക്കുന്ന പക്ഷം അവനെ ധീരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ധീരൻ എന്ന് പറയുന്നത്? ആരാണ്?
എല്ലാ ബാധ്യതയിൽ നിന്നും സ്വതന്ത്രനായി വിരക്തനായി ഒരിടത്ത് എല്ലാ ബാധ്യതകളിൽ എല്ലാ നിന്നും ബാധ്യതകളിൽ സ്വതന്ത്രനായി നിന്നും വിരക്തനായി ജീവൻ സ്വതന്ത്രനായി പരിത്യജിക്കുന്ന ജീവൻ പക്ഷം അവനെ വിരക്തനായി ധീരൻ ജീവൻ പരിത്യജിക്കുന്ന പക്ഷം ധീരൻ എന്ന് പറയുന്നത്. അവനെ ധീരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക ശരീരത്തെ ഉചിതമായി ഉപയോഗിക്കാത്ത ഒരുവൻ അജ്ഞാതമായി ഒരിടത്ത് ചെന്ന് എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി വിരക്തനായി ജീവൻ പരിത്യജിക്കുന്ന പക്ഷം അവനെ ധീരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭാവാർത്ഥം: ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ മഹാഭക്തനും ആചാര്യനുമായ നരോത്തമദാസ് ഠാക്കൂർ ഇപ്രകാരം പാടിയിരിക്കുന്നു: അല്ലയോ എൻ്റെ ഭഗവാനെ, ഞാൻ എൻ്റെ ജീവിതം വെറുതെ പാഴാക്കി കളഞ്ഞു. മനുഷ്യ ശരീരം ലഭിച്ച ശേഷവും അങ്ങയെ ആരാധിക്കുന്നതിൽ ഞാൻ ഉപേക്ഷ വരുത്തി. ആകയാൽ ഞാൻ സ്വേച്ഛയാൽ വിഷം പാനം ചെയ്തിരിക്കുന്നു. അന്യഥാ മനുഷ്യ ശരീരം വിശേഷിച്ചും ഭഗവത് ഭക്തിയുത സേവനത്തെക്കുറിച്ചുള്ള ജ്ഞാനം പരിപോഷിപ്പിക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. അതില്ലാത്ത ജീവിതം ഉത്കണ്ഠാഭരിതവും ദുരിത സമ്പൂർണവുമായി തീരുന്നു. ആകയാൽ അത്തരം പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകാതെ ജീവിതം പാഴാക്കി കളഞ്ഞ ഒരുവൻ മിത്രങ്ങളെയോ ബന്ധുജനങ്ങളെയോ അറിയിക്കാതെ ഭവനം ഉപേക്ഷിച്ച് സമൂഹം, കുടുംബം, രാജ്യം തുടങ്ങിയ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി അജ്ഞാതമായ ഏതെങ്കിലും ഇടത്തിൽ ശരീരം ത്യജിക്കണമെന്ന് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഒരു ധീരന്റെ സ്വഭാവം വേണ്ടത്, അല്ലെങ്കിൽ പ്രവൃത്തി ഉണ്ടായിരിക്കേണ്ടത്. എന്ത് വേണം? ജ്ഞാനം പരിപോഷിക്കാനായി ഉദ്ദേശിച്ചുള്ളായിരുന്നു. അതില്ലാത്ത ജീവിതം ഉത്കണ്ഠാഭരിതമാണ്, ദുരിത സമ്പൂർണമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം? അവനാൻ്റെയും മിത്രങ്ങളെയും ബന്ധുക്കളെയും അറിയിക്കാതെ, അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അപ്പൊ അറിയിക്കാതെ ഭവനം ഉപേക്ഷിച്ച് സമൂഹം, കുടുംബം, രാജ്യം എല്ലാ ബാധ്യതകളിൽ നിന്നും സ്വതന്ത്രനായി അജ്ഞാതമായ ഏതെങ്കിലും ഇടത്തിൽ ശരീരം ത്യജിക്കണമെന്ന് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അങ്ങനെയാകുന്ന പക്ഷം എവിടെ വെച്ച് എപ്രകാരം അവൻ മരണത്തെ ഭരിച്ചുവെന്ന് മറ്റാരും അറിയാൻ സാധ്യതയില്ല. ധീര എന്നാൽ കടുത്ത പ്രകോപനമുണ്ടായിരുന്നാൽ പോലും അസ്വസ്ഥനാകാത്തവൻ എന്നാകുന്നു. അപ്പൊ ധീര എന്നാല് എന്തൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടായാലും അസ്വസ്ഥനാകാത്തവനെയാണ് ധീര എന്ന് പറയുന്നത്. സാധാരണയായി പത്നിയോടും മക്കളോടുമുള്ള സ്നേഹനിർഭരമായ ബന്ധനിമിത്തം ഒരുവന് സുഖകരമായ കുടുംബജീവിതം ഉപേക്ഷിക്കാൻ കഴിയാതെ വരുന്നു. കുടുംബത്തോടുള്ള അത്തരം അമിത സ്നേഹം ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമാകുന്നു. അത്തരം ബന്ധത്തെ വിസ്മരിക്കാൻ കഴിയുന്ന പക്ഷം, അങ്ങനെ ബന്ധത്തെ വിസ്മരിച്ച് ശരിക്കും വാനപ്രസ്ഥം, സന്യാസം, ആ ജീവിതം ജീവൻ ഉപേക്ഷിക്കുന്ന ആളെയാണ് ധീരൻ എന്ന് വിശേഷിപ്പിക്കാം. എങ്കിലും ഇത് അവരുടെ വിഫലമായ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള പരിത്യാഗത്തിന്റെ പന്ഥാവാണ്. എന്നാൽ അത്തരം പരിത്യാഗത്തിൽ സ്ഥിരത കൈവരുക എന്നത് സാധ്യമാകുന്നത് ആധികാരികമായ സാധുക്കളുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളുടെയും സംസർഗം മുഖേന മാത്രമാണ്. എങ്ങനെയാണ് ഇദ്ദേഹം അത് ആ വഴിയിലേക്ക് എത്തണത്? അത് പരിത്യാഗം, എല്ലാം വിട്ടൊഴിഞ്ഞ് പോണം, വൈരാഗ്യ ബുദ്ധി. അത്തരം പരിത്യാഗത്തിൽ സ്ഥിരത കൈവരുക സാധ്യമാകുന്നത് ആധികാരികരായ സാധുക്കളുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളുടെയും സംസർഗം മുഖേന, ഒരു ശുദ്ധഭക്തന്റെ സംസർഗം മുഖേന മാത്രമാകുന്നു. അത്തരം സംസർഗത്തിലൂടെ ഭഗവാന്റെ പ്രേമപൂർണമായ ഭക്തിയുത സേവനത്തെ നിരന്തരമായി തീരുവാൻ കഴിയുന്നു. സേവിക്കാനുള്ള അതീന്ദ്രിയ ബോധത്തെ ജാഗരൂകമാക്കുമ്പോഴാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ആത്മാർത്ഥമായ ശരണാഗതി സാധ്യമാകുന്നത്. അങ്ങനെ ഒരു ഭക്തന്റെയോ ശുദ്ധഭക്തന്റെയോ സംസർഗം അല്ലെങ്കിൽ സത്സംഗത്തിലൂടെ, ഭഗവാന്റെ ശുദ്ധഭക്തന്റെ സംസർഗത്തിലൂടെ ഇത് സാധ്യമാക്കി തീർക്കുന്നു. ധൃതരാഷ്ട്രയുടെ വിഫല ജീവിതത്തിന് മുക്തി സ്രോതസ്സായത് അദ്ദേഹത്തിന്റെ ഭ്രാതാവിന്റെ സംസർഗമാകുന്നു. ഇവിടെ ആരായിരുന്നു ശുദ്ധഭക്തൻ? വിതുര. അപ്പൊ അങ്ങനെ ഒരു സഹോദരനെ ലഭിക്കാൻ തക്ക ഭാഗ്യശാലിയായിരുന്നു ധൃതരാഷ്ട്രൻ. അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ഒരു നല്ല സ്വഭാവം അല്ലെങ്കിൽ ഒരു ഭാഗ്യം ലഭിച്ചു എന്നാണ് പറയുന്നത്. ശ്ലോകം 27: യസുഖാത് പരദോവേഹ ജാത നിർവേദ ആത്മവാൻ ഹൃദി കൃത്വാ ഹരിം ഗഹാദ് പ്രവ്രജൽസ നരോത്തമഃ. യാതൊരു സ്വഗാത് സ്വന്തം ഉണർവാൻ പരദ വാ
അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ മറ്റുള്ളവരിൽ നിന്നും നിന്നും ശ്രമിച്ചോ. ശ്രമിച്ചോ. ഇഹ ഈ ഈ ഭൗതിക ഭൗതിക ലോകത്തിൽ ലോകത്തിൽ ജാത ഉണ്ടാകുന്നു ജനിക്കുന്നു. നിർവേദഃ ഭൗതിക ഭൗതിക ആസക്തിയോട് ഉപേക്ഷ, ഉപേക്ഷ, ഭൗതികാസക്തിയോട് ഉപേക്ഷ. ആത്മവാൻ അവബോധം അവബോധ. ഹൃദി ഹൃദയത്തിനുള്ളിൽ കൃത്വ ആകർഷിതനായി ഹരിം പരമദൈവത്വ പുരുഷൻ ഗേഹാദ് ഭവനത്തിൽ നിന്നും പ്രവ്രജേത് ഗമിക്കുന്നത് സ അദ്ദേഹമാകുന്നു നര ഒന്നാന്തര മനുഷ്യൻ. മനുഷ്യൻ. വിവർത്തനം ശിലപ്രഭുവാദ് ഭാവാർത്ഥം ശിലപ്രഭുവാദ് കി ജയ്. ആരാണോ സ്വയമേ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ശ്രവിച്ചോ ഭൗതിക ലോകത്തിന്റെ കപടത്തെയും ക്ലേശത്തെയും ഉണർന്ന് മനസ്സിലാക്കി ഭവനം ഉപേക്ഷിച്ച് സ്വയം അന്തരംഗത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ, പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായി ആശ്രയിക്കുന്നത് അയാൾ നിശ്ചയമായും ഉത്തമ വ്യക്തിയാണ്. അപ്പൊ ആരാണ് ഉത്തമ വ്യക്തി? സ്വന്തം അന്തരംഗത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായി ആശ്രയിക്കുന്നത് അയാൾ നിശ്ചയമായും ഒരു ഉത്തമ വ്യക്തിയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ടായാലും ഭൗതിക ലോകത്തിന്റെ കപടത്തെയും ക്ലേശത്തെയും ഉണർന്ന് മനസ്സിലാക്കി ഭവനം ഉപേക്ഷിച്ച് സ്വന്തം അന്തരംഗത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് നിശ്ചയമായും ഒരു ഉത്തമ വ്യക്തിയാണ്. ഭാവാർത്ഥം ഒന്ന് വായിച്ചോളൂ. ആര് വായിക്കും? ഞാൻ വായിക്കാം മാതാജി. വായിച്ചോളൂ. ഭാവാർത്ഥം. ഞാൻ ചോദ്യം ചോദിക്കും, ശ്രദ്ധിച്ച് വായിച്ച, ബാക്കിയുള്ളവർ കേട്ടിരിക്കുക. വായിക്കണ ആരോടല്ല ചോദിക്കുക, മറ്റുള്ളവരോടാണ് ചോദിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. വായിച്ചു. ഭാവാർത്ഥം. 1. ധീരൻ അഥവാ കുടുംബ സംസർഗത്തിൽ നിന്നും അകന്നു കഴിയുന്നതിൽ അസ്വസ്ഥനാകാത്തവൻ. 2. പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചവൻ അഥവാ വിരക്തനായ സന്യാസി. 3. ശ്രവണ കീർത്തനങ്ങളാൽ ഭഗവത് അവബോധം ഉണർത്തി അന്തരംഗത്തിൽ അധിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിച്ച് ഭവനം ഉപേക്ഷിക്കുന്ന ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തൻ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലുള്ള അതീന്ദ്രിയവാദികൾ ഉണ്ട്. ആശയം എന്തെന്നാൽ ഭൗതിക ലോകത്തിലെ വൈകാരിക ജീവിതത്തിൽ വിരക്തനായ ശേഷമുള്ള സന്യാസം ആത്മസാക്ഷാത്കാര പന്ഥാവിലേക്കുള്ള കാൽവയ്പാകുന്നു. എന്നാൽ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിക്കുന്നതിന് പരിശീലിതനാകുമ്പോഴാണ് മോക്ഷമാർഗത്തിന്റെ യഥാർത്ഥ പരിപൂർണത പ്രാപ്തമാകുന്നത്. ഒരുവൻ ഭവനം ഉപേക്ഷിച്ച് കൊടുംവനത്തിൽ ഏകനായി ജീവിച്ചേക്കാം. എന്നാൽ പ്രതിഷ്ഠനായ ഒരു ഭക്തൻ താൻ ഏകനല്ലെന്ന് നന്നായി അറിയുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭക്തനോടൊപ്പമുണ്ട്. ഏത് വിഷമകരമായ പരിതസ്ഥിതിയിലും അദ്ദേഹത്തിന് തന്റെ ആത്മാർത്ഥ ഭക്തനെ സംരക്ഷിക്കുവാൻ കഴിയും. ആകയാൽ ഭഗവാന്റെ ദിവ്യമായ നാമം, ഗുണം, രൂപം, ലീലകൾ, പാർഷദർ മുതലായവയെല്ലാം ശുദ്ധ ഭഗവത് ഭക്തരുടെ സംസർഗത്തിൽ ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത് ഒരുവൻ ഭവനത്തിൽ ഭക്തിയുത സേവനം പരിശീലിക്കണം. ഈ വിധത്തിലുള്ള പരിശീലനം ഒരുവന്റെ ഉദ്ദേശത്തോടുള്ള ആത്മാർത്ഥതയ്ക്ക് അനുസൃതമായി അയാളിൽ ഈശ്വരാവബോധത്തെ ഉണർത്താൻ സഹായിക്കും. ഏവരുടെയും അന്തരംഗത്തിൽ ഉപസ്ഥിതനെങ്കിലും അവണ്ണമുള്ള ഭക്തിയുത പ്രവർത്തനങ്ങളാൽ ഭൗതിക പ്രയോജനം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനെ ആലംബമായി കരുതാൻ കഴിയുന്നതല്ല. മാത്രവുമല്ല, ഭൗതിക ലാഭത്തിനായി ഭഗവാനെ ആരാധിക്കുന്ന വ്യക്തികൾക്ക് ഭഗവാൻ യാതൊരുവിധ മാർഗനിർദ്ദേശവും നൽകുന്നതല്ല. അത്തരം ഭൗതികവാദികളായ ഭക്തരെ ഭഗവാൻ ഭൗതിക ലാഭത്താൽ അനുഗ്രഹിക്കുന്നു. എന്നാൽ അവർക്ക് മുകളിൽ പ്രസ്താവിച്ചതുപോലുള്ള ഉത്തമ വ്യക്തി എന്ന പദവി പ്രാപ്തമാക്കാൻ കഴിയില്ല. അത്തരം ആത്മാർത്ഥ ഭക്തർക്ക് അനേകം ദൃഷ്ടാന്തങ്ങൾ ലോക ചരിത്രത്തിൽ വിശേഷിച്ചും ഭാരതത്തിലുണ്ട്. ആത്മസാക്ഷാത്കാര പന്ഥാവിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് അവർ. മഹാത്മാവ് വിതുരർ ഭഗവാന്റെ അത്തരമൊരു ശ്രേഷ്ഠ ഭക്തനാണ്. ആത്മസാക്ഷാത്കാരത്തിനായി അദ്ദേഹത്തിന്റെ താമര കാലടികളെ പിന്തുടരാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ടതാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട പോയിന്റ്സ് അതൊക്കെയാണ്? ആര് പറയും? മാതാജി പറഞ്ഞു. ഒന്ന് ധീരൻ. ആരാണ് ധീരൻ? ധീരൻ നാമം കുടുംബ സംസർഗത്തിൽ അസ്വസ്ഥനാകാത്തവര്. ഇനി പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ച ആളെയാണ് വിരക്തനെ പറയുന്നത്. വിരക്തനായ സന്യാസി.
അന്തരംഗത്തിൽ അധിവസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും ആശ്രയിച്ച് ഭവനം ഉപേക്ഷിക്കുന്ന ആത്മാർത്ഥ ഭക്തൻ, അങ്ങനെയുള്ള അതും ധീരനിൽ പെടും അല്ലെ. അങ്ങനെ 3 3 തരത്തിലുണ്ട്. വിഭാഗം അതീന്ദ്രിയവാദികളും. കൃപണനും പിന്നെ വേറൊരാളെയും പഠിച്ചല്ലോ നമ്മ നേരത്തെ. കൃപണനും പിന്നെ ആരായിരുന്നു? കൃപണനും എന്തുവരുന്നത് ധീരനും അല്ലെ. കൃപണനും ധീരനും തന്നെയാണ് അവിടെ പഠിച്ചത്. ജിജേഷു 2 ജായ ഒരാൾ ജീ ഇട്ടിട്ട് പള്ളി ഇത് വരുന്നത്. ഹരേ കൃഷ്ണ. അതെന്തോ 2 ചായ ഇട്ടിട്ട് ഒരു പള്ളിയിലെ. അല്ല, അച്ഛനെ താക്ക മാതാജി നോക്കട്ടെ. 2 ജായ ഉണ്ട്. അതായത് ജിജേഷു അപ്പൊ ഇവിടെ കൃപണൻ ലുബ്ധനും മറ്റേത് ജിജേഷു. ജിജേഷു. ബ്രാഹ്മണരോ ഏതാണ്ട് കൃപണരെന്നും ബ്രാഹ്മണരെന്നും 2 ഭാഗം വ്യക്തികളുണ്ടെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. ആ 2 തരം. ഇപ്പൊ നമ്മ ഏത് ശ്ലോകത്തിന്റെയാണ് വായിച്ചത്? അത് മേളത്തെ ശ്ലോകത്തിന്റെ മറ്റേ മാതാജി നേരത്തതാ ചോദിച്ചത്. ഇപ്പൊ ശ്ലോകം 27. ഹരേ കൃഷ്ണ. ഇപ്പോഴത്തെ എല്ലാവരും നേരത്തതാ മാതാജി ചോദിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ. ജിജിവിഷോ. അപ്പൊ വൈകാരിക ജീവിതത്തിൽ വിരക്തനായ ശേഷമുള്ള സന്യാസം ആത്മസാക്ഷാത്കാര പന്ഥാവിലേക്കുള്ള കാൽവയ്പാക്കുന്നു അല്ലെ. അതൊക്കെ അല്ലേ വായിച്ചത്? ഓക്കെ. ഇതാ വായിച്ചത്. ആ, ഭാവാർത്ഥം മുകളിലും വായിച്ച് തീർന്നു. ഭക്തിയുത സേവനത്തെ ഭൗതിക പ്രയോജനം ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനെ ആലംബമായി കരുതാൻ കഴിയില്ല. അതേസമയം ഭഗവാനെ അപ്പൊ അവര് ഭൗതിക ലാഭത്തിനായാണ് ഭഗവാനെ ആരാധിക്കുന്ന വ്യക്തികൾക്ക് ഭഗവാൻ യാതൊരു മാർഗനിർദ്ദേശവും നൽകുകയുമില്ല. അതേസമയം നമ്മള് ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരക്തി നേടിയാല് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശം നൽകി ഉത്തമ വ്യക്തി എന്ന പദവി പ്രാപ്തമാക്കാനായിട്ട് സഹായിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാര പന്ഥാവിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് ഗുരുക്കന്മാരല്ലേ, ധീരരൊക്കെ. മഹാത്മാവ് വിദുരൻ ഭഗവാന്റെ അത്തരമൊരു ശ്രേഷ്ഠ ഭക്തനാണ്. ആത്മസാക്ഷാത്കാരത്തിനായി അദ്ദേഹത്തിന്റെ താമര കാലടികളെ പിന്തുടരാൻ നാം എല്ലാവരും പരിശ്രമിക്കേണ്ടതാകുന്നു. അതാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ശ്ലോകം സമയായല്ലോ. ഹരേ കൃഷ്ണ. വംശകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക്